നമസ്കാരം. റാഫ് ടോക്കിന്റെ സിരിയ ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരം ലൗട്ടറോ മാർട്ടിനസുമായി തനിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലെന്നും എന്തിനാണ് യുവതാരം ക്ഷുഭിതനായതെന്ന് തനിക്കറിയില്ലെന്നും ഇപ്പോൾ വിശദീകരിച്ചിരിക്കുകയാണ് ഇന്റർ മിലാന്റെ പരിശീലകൻ അന്റോണിയോ കൊണ്ടെ. കഴിഞ്ഞ ദിവസം നടന്ന ഇന്റർ മിലാൻ വേഴ്സസ് ജിനോവ മത്സരത്തിൽ 72-ാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്നാണ് വളരെ ക്ഷുഭിതനായി ലൗട്ടറോ മാർട്ടിനസിനെ കാണപ്പെട്ടത്. അദ്ദേഹം തന്റെ സീറ്റിലേക്ക് ഇരിക്കാൻ പോകുന്ന സമയത്ത് മുഷ്ടി ചുരുട്ടി 3-4 തവണ ഇടിക്കുന്നത് വ്യക്തമായി ക്യാമറകളിലൂടെ എല്ലാവരും കണ്ടു. ഇത് പിന്നീട് ഇറ്റാലിയൻ ഫുട്ബോൾ ലോകത്ത് വലിയ തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചു. സബ്സ്റ്റിറ്റ്യൂഷനാണ് ഇത്തരത്തിലുള്ള ഒരു റിയാക്ഷനിലേക്ക് ലൗട്ടറോയെ നയിച്ചതെന്നും കോച്ചുമായി താരത്തിന് പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിലുമാണ് പലരും ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്റർ മിലാന്റെ പരിശീലകൻ അന്റോണിയോ കോണ്ടെ. അദ്ദേഹം പറയുന്നത്, എന്താണ് ലൗട്ടറോ മാർട്ടിനസിന് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. സത്യസന്ധമായി പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നവർ എന്നോട് പറഞ്ഞു അദ്ദേഹം സീറ്റിലെത്തിയ സമയത്ത് മുഷ്ടി ചുരുട്ടി ഇടിച്ചു എന്ന്. പക്ഷേ ഞാനുമായി അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല, അദ്ദേഹം എന്നോട് ദേഷ്യത്തിലാണ് എന്ന് ഞാൻ കരുതുന്നുമില്ല. ഞാനും യുവതാരവും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. ഞാൻ വിചാരിക്കുന്നത്, ഇതിനു മുമ്പ് കളിക്കളത്തിൽ വെച്ച് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇത്തരത്തിൽ പെരുമാറിയതും നെർവസായി കാണപ്പെട്ടതും. എന്തായാലും ഈ വിഷയം നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കളിക്കാരിൽ നിന്ന് ഏറ്റവും മികച്ചത് പുറത്തെടുക്കുക എന്നത് തന്നെയാണ് എന്റെ ലക്ഷ്യം. അദ്ദേഹം ഒരു മികച്ച വ്യക്തിയാണ്. ഇതാണിപ്പോൾ അന്റോണിയോ കോണ്ടെ ലൗട്ടറോ മാർട്ടിനസിനെ കുറിച്ച് പറയുന്നത്. അർജന്റീൻ മാധ്യമമായ TNT സ്പോർട്സ് ഇക്കാര്യത്തിൽ ഒരു വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത് കോണ്ടെയുമായുള്ള പ്രശ്നങ്ങൾ കാരണമല്ല ലൗട്ടറോ മാർട്ടിനസ് ഇങ്ങനെ പ്രതികരിച്ചത് എന്നും, താരത്തിന് കഴിഞ്ഞ 3 മത്സരങ്ങളായി ഇന്റർ മിലാന് വേണ്ടി ഗോളടിക്കാൻ കഴിഞ്ഞിരുന്നില്ല, അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷനാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് എന്നുമാണ് അവർ വിലയിരുത്തുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.